ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ കോഡ് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കോഡ് നമ്പറും ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ഥലം, ജില്ലയുടെ പേര് മാത്രമേ നമ്മൾ വീഡിയോയിൽ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ അവരെ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടാക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എല്ലാം ലവ് ബേഡ്സ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. ടോട്ടൽ 40 പീസ് ലവ് ബേഡ്സ് കാണാനായിട്ട് സാധിക്കും. 2 കേജിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 90 രൂപയാണ്. പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ടോട്ടൽ 40 പീസ് അവൈലബിൾ ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുമ്പോൾ തന്നെ അതിൽ മോറെന്ന് കാണാനായിട്ട് സാധിക്കും. ആ മോറിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ കൊടുത്തേക്കുന്ന കോഡ് നമ്പറും ഫോൺ നമ്പറും കൂടെ മാച്ച് ചെയ്ത് വെച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ് പീസ് റേറ്റ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ. കോഡ് നമ്പർ 1 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 500 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗൗറയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 50 രൂപയാണ് പെയർ ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമുക്കിത് കുറേ അധികം കാണാനായിട്ട് സാധിക്കും. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്ത് ഗപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഗപ്പീസ് പെയർ 20 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്ന. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് 2 ഫീമെയിൽ ഫൈറ്ററാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഹംഗേറിയനാണ് വന്നിട്ടുള്ളത്. ബ്രീഡിംഗ് പെയർ ആണ്. 5500 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയുന്നത് 5500 രൂപയാണ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. സ്ഥലം തൃശ്ശൂരാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പറവപ്രാവുകളാണ്. ഈ പറവപ്രാവിന് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 350 രൂപയാണ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. ഒരുപാട് പറവപ്രാവുകൾ തന്നെ നമുക്കിതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഏതെടുത്താലും പീസ് റേറ്റ് 350 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. അല്ലാതെ പെയറാക്കി വേണമെങ്കിലും അവർ തരുന്നതായിരിക്കും. പെയറാണെങ്കിലും അവർ ഇത് റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 5 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ മൊബൈൽ ഇതേപോലെ തന്നെ വീഡിയോ എടുത്ത് അയക്കാനായിട്ട് ശ്രമിക്കാം. വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ അയക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് യൂട്യൂബിൽ ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാലും നിങ്ങൾ മാക്സിമം വാട്സാപ്പിൽ ഡോക്യുമെൻ്റായിട്ടോ HD ക്വാളിറ്റിയിൽ അയക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഏതെടുത്താലും ഏത് പെറ്റ്സോ ബേഡ്സോ നമ്മുടെ ചാനൽ വഴി കണ്ടിട്ട് ഏത് പെറ്റ്സോ ബേഡ്സോ എടുത്താലും നിങ്ങൾ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാം. ഏത് പെറ്റ്സോ ബേഡ്സോ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്തൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും ശാലം പെറ്റ് സ്റ്റോറി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉത്തരവാദിത്തം വഹിക്കുന്നതായിരിക്കില്ല. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് എല്ലാം നാടൻ പ്രാവുകളാണ് കേട്ടോ. ഈ നാടൻ പ്രാവിന് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 75 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. ഇതും നമ്മൾ നേരത്തെ കണ്ട പറവ വളർത്തുന്ന സുഹൃത്തിൻ്റെ തന്നെയാണ് ഈ പ്രാവും വരുന്നത്. കോഡ് നമ്പർ 5 തന്നെയാണ്. 75 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ഈ പറവപ്രാവിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 5 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള കേറ്റാണ് വന്നിട്ടുള്ളത്. സ്റ്റഡ് മെയിൽ കേറ്റ് പേർഷ്യൻ കേറ്റാണ് വന്നിട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 4500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്ന. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ പേർഷ്യൻ കേറ്റിൻ്റെ റേറ്റ് 4500 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കേറ്റ്സിൻ്റെ കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്തവർ വേറെ വീഡിയോസ് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും സ്റ്റഡ് മെയിൽ പേർഷ്യൻ കേറ്റിനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 4000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊല്ലം ജില്ലയിലാണ്. കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 4000 രൂപയാണ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന കേറ്റ്സ് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള കേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 2 മാസം ഏജ് ആയിട്ടുള്ള കിറ്റൻസ് സെമി പഞ്ചാണ് വന്നിട്ടുള്ളത്. 4500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ
6, സ്ഥലം കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പോരുകോഴിയാണ് വന്നിട്ടുള്ളത്. അസീലിൻ്റെ പോരുകോഴിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2600 രൂപയാണ്. ഇതിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ചെറുതുരുത്തിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2600 രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും പോരുകോഴി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1800 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കണ്ട സുഹൃത്തിൻ്റെ തന്നെയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ചെറുതുരുത്തിയാണ് സ്ഥലം വരുന്നത്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 7 നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗ്ലാഡിറ്റാനോ ബ്രീഡിങ് മെയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത് 1500 രൂപയാണ് റേറ്റായിട്ട് ചൂസ് ചെയ്യുന്നത്. നല്ല ആക്റ്റീവ് നല്ല പൗട്ടിങ്ങൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള ഗ്ലാഡിറ്റാനോണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 8. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് 1500 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പ്രാവുകളാണ്. 8 പീസ് പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് ഫാൻറ്റയിൽ, ഹിപ്പി, ഹംഗേറി മിക്സ്, മുഗി, നാടൻ പ്രാവൊക്കെ കാണാനായിട്ട് സാധിക്കും. എല്ലാം കൂടെ ആയിട്ട് ഒരു റേറ്റ് ചൂസ് ചെയ്യുന്നത് 1500 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ഇതിൽ തന്നെ നമുക്ക് ഫാൻറ്റയിൽ, ഹിപ്പി, ഹംഗേറി മിക്സ്, നാടൻ, മുഗി അങ്ങനെ ഒരുപാട് പ്രാവുകൾ കാണാനായിട്ട് സാധിക്കും. ടോട്ടൽ 8 പീസ് പ്രാവുകളാണ്. 1500 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും കേറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2000 രൂപയാണ്. സ്ഥലം പാലക്കാടാണ്. ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 2000 രൂപയായിട്ടാണ് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം പാലക്കാടാണ്. കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം താറാവുകളാണ്. ഇതിന് പെയറായിട്ട് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 600 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 11 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യും. ഈ താറാവിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 600 രൂപയാണ് കേട്ടോ. പെയർ റേറ്റാണ് 600 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുതിനയാണ് വന്നിട്ടുള്ളത്. റിംഗ് മുതിന 600 രൂപയാണ് ഇതിന് പെയറായിട്ട് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. കോഡ് നമ്പർ 12 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യും. റേറ്റ് 600 രൂപയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഹംഗേറി മിക്സാണ് വന്നിട്ടുള്ളത്. 680 രൂപയാണ് ഈ പെയറിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല ഒരുപാട് ഹംഗേറി മിക്സ് വേഡ്സ് ഇതിൻ്റെ എല്ലാം അവൈലബിൾ ആണ്. എല്ലാം 680 രൂപയായിട്ടാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാം കൂടെ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതും 680 രൂപയാണ് പെയറായിട്ട് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഒരുപാട് കൊടുക്കാനായിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് ഹോളാണ് വന്നിട്ടുള്ളത്. ഈ ചൈനീസ് ഹോളിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 600 രൂപയാണ് പെയറായിട്ട് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ സെയിൽ പോസ്റ്റ് വീഡിയോയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ വീഡിയോസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തും 650 രൂപയ്ക്ക് വന്നിട്ടുള്ള ഹംഗേറി മിക്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ഹംഗേറി മിക്സ് അവൈലബിൾ ആണ്. മാക്സിമം നേരിട്ട് അവരെ പോയി കണ്ട് എടുക്കാവുന്നതാണ്. സ്ഥലം പാലക്കാടാണ്. കോഡ് നമ്പർ 12 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സാക്സനാണ് വന്നിട്ടുള്ളത്. സാക്സൺ തന്നെ നമുക്ക് 3 പെയർ സാക്സൺ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ 3 പെയറും കൂടെയൊക്കെ ഒരുമിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് പെയറായിട്ട് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 4250 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം പാലക്കാടാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ഫാൻറ്റയിലെ പ്രാവുകളാണ് വന്നിട്ടുള്ളത്. 400 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 13 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എടുത്തിട്ടുണ്ട്. അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. ഒരുപാട് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെയൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെങ്കിലും അവർ അയച്ചു തരുന്നതായിരിക്കും. ഇതിൽ തന്നെ നമുക്ക് കൂടുതലും വൈറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 13 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പെയർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത് 1000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്.
കോഡ് നമ്പർ 14 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ഈ പെയറായിട്ടുള്ള ഈ ഫാൻറ്റലിൻ്റെ റേറ്റ് 1000 രൂപയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇതേപോലുള്ള കിടിലം ഡെയിലി വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.